ഹായ് ഓൾ. കേരള PSC ട്രേഡ്സ്മാൻ പ്ലംബിംഗ് എന്ന് പറയുന്ന പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ഡീറ്റെയിൽസ് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാം. കാറ്റഗറി നമ്പർ 430/2023 ആണ്. അപ്പം ഇത് ഓൾമോസ്റ്റ് ഒരു ടീച്ചിങ് ജോബ് പോലെയുള്ള ഒരു പോസ്റ്റ് തന്നെയാണ്. അപ്പം അതിൻ്റെ ക്വാളിഫിക്കേഷൻ വന്നിരിക്കുന്നത് പറയുന്നത് NTC പ്ലംബറാണ്. NTC പ്ലംബർ. ഓക്കെ, NTC അല്ലെങ്കിൽ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ITI പ്ലംബർ ട്രേഡിൽ പ്ലംബർ ട്രേഡ് കഴിഞ്ഞവർക്ക് എന്ത് ചെയ്യാം, ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. സ്കെയിൽ ഓഫ് പേ പറയുന്നത് 26,500 മുതൽ 60,700 വരെയാണ് സ്കെയിൽ ഓഫ് പേ. വേക്കൻസി നിലവിൽ 11 നേരത്തെ ഇത് ഡിസ്ട്രിക്ട് വൈസ് നടത്തിക്കൊണ്ടിരുന്നതാണെങ്കിൽ അന്ന് ഓരോ ഡിസ്ട്രിക്റ്റിലും 4-5 വേക്കൻസി ഒക്കെ ആണെങ്കിൽ ഇപ്പോഴത് സ്റ്റേറ്റ് വൈഡ് ആയപ്പോഴത്തേക്കിനും ഒരു 11 വേക്കൻസിയോളം എത്തിയിട്ടുണ്ട്. നമ്പേഴ്സ് കൂടാവുന്നതേ ഉള്ളൂ. ഓക്കെ, ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 18 to 36, 18 മുതൽ 36 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. ഏജ് റിലാക്സേഷൻസ് അവിടെ ഉണ്ട്. ഓക്കെ, ലാസ്റ്റ് ഡേറ്റ് അപ്ലൈ 29/11/2023 ലാസ്റ്റ് ഡേറ്റ്. അതുവരെ നോക്കി നിൽക്കാതെ ഈ ക്വാളിഫിക്കേഷനൊക്കെ ഉള്ളവർ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നവർ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. എ പാസ് ഇൻ ടെക്നിക്കൽ ഹൈസ്കൂൾ ലീവിംഗ് സർട്ടിഫിക്കറ്റ്. ഓക്കെ, ടെക്നിക്കൽ ഹൈസ്കൂൾ ലീവിംഗ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് THSLC എന്ന് പറയും. THSLC സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് ഈ ട്രേഡിൽ പ്ലംബർ ട്രേഡിലുള്ളവർക്ക് എന്ത് ചെയ്യാം, ഇത് അപ്ലൈ ചെയ്യാം. അതല്ലെങ്കിൽ അവർ പറയുന്നത് പാസ് ഇൻ സെക്കൻഡറി സ്കൂൾ. ഓക്കെ, 10th ഉണ്ടായിരിക്കണം. അതിൻ്റെ കൂടെ എന്തുണ്ടായിരിക്കണം, NTC അല്ലെങ്കിൽ ITI സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. NTC അല്ലെങ്കിൽ ITI ഈ പർട്ടിക്കുലർ ട്രേഡിൽ പ്ലംബർ ട്രേഡിൽ കഴിഞ്ഞവർക്ക് എന്ത് ചെയ്യാം, ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ലാസ്റ്റ് ടൈമിൽ PSC തന്നെ അവരുടെ സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ടൈമിൽ ഏതൊക്കെയായിരുന്നു ഇതിന് ഇക്വലൻ്റ് ആയിട്ടുള്ളത്, ഏതൊക്കെയായിരുന്നു ഇതിന് ഹയർ ആയിട്ടുള്ളതെന്ന്. ഓക്കെ, അപ്പോൾ ഇതിൽ ITI ഓർ ITC ഇക്വലൻ്റ് ആയിരുന്നു. NTC പ്ലംബർ എന്ന് പറയുന്നതിന് ഇക്വലൻ്റ് ആയിട്ട് ITI അല്ലെങ്കിൽ ITC പറയുന്നുണ്ടായിരുന്നു. അതുപോലെ ഹയർ ആയിട്ട് പോളിടെക്നിക് ഡിപ്ലോമ, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പോളിടെക്നിക് ഡിപ്ലോമയും ഇതിന് ഹയർ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ക്വാളിഫിക്കേഷൻ്റെ ഒരു കാര്യം. ഇനി നമ്മൾ നോക്കുന്നത് ലാസ്റ്റ് എക്സാം ഡീറ്റെയിൽസ്. ലാസ്റ്റ് അതായത് ഞാൻ പറഞ്ഞല്ലോ ഡിസ്ട്രിക്ട് വൈസ് ആയിരുന്നു. അപ്പോൾ കോഴിക്കോട് നടന്ന ഒരു എക്സാമിൻ്റെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം. അത് 2014 നോട്ടിഫിക്കേഷൻ വന്നതാണ്. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്ന് 2017 9/8/2017. അന്നത്തെ കട്ട് ഓഫ് 48 48.33 മാക്സിമം മാർക്ക് വന്നിട്ടുള്ളത് എത്ര ഉള്ളായിരുന്നു, 65 അന്ന് മെയിൻ ലിസ്റ്റിലുള്ള കാൻഡിഡേറ്റ്സ് 29 അപ്പോൾ ഓൾമോസ്റ്റ് ഒരു 10 പേരുടെ ഒരു വേക്കൻസി ഒക്കെ ഉള്ളതായിരിക്കാം അത് മെയിൻ ലിസ്റ്റിൽ അത്രയും പേരെ വരുമ്പോൾ നമുക്ക് വരുന്നത്. ഓക്കെ, എന്തായാലും അടുത്ത കട്ട് ഓഫ് എത്ര ആയിരുന്നു, കുറവായിരുന്നു. 48 മാർക്കൊക്കെ കട്ട് ഓഫ് ഉള്ളായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം അതൊന്നുമില്ല, കോമ്പറ്റീഷൻ കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ട്രിവാൻഡ്രം റീസെൻ്റായിട്ട് 2021 വിളിച്ച് 2023 റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്ന ഒരു എക്സാം, റീസെൻ്റായിട്ട് നടന്നൊരു എക്സാമാണ്. നിങ്ങൾ കുറേ പേരെങ്കിലും ഒക്കെ എഴുതി കാണും. ആ ഒരു എക്സാമിൻ്റെ കട്ട് ഓഫ് എന്ന് വെച്ചാൽ 83.33 ആയിരുന്നു. മാക്സിമം മാർക്ക് 92.67 ആയിരുന്നു. അപ്പം നിങ്ങൾക്ക് അറിയാം ഇതൊരു കോമ്പറ്റീഷൻ ലെവലൊക്കെ കുറച്ച് കൂടിയിട്ടുണ്ട്. നമുക്ക് കുറേ മെറ്റീരിയൽസും കോച്ചിങ് ക്ലാസ്സുകളും ഒക്കെ അവൈലബിൾ ആയതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല രീതിയിൽ ഇപ്പോൾ ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അപ്പം കട്ട് ഓഫ് സ്വാഭാവികമായിട്ടും കൂടിയിട്ടുണ്ട്. ഓക്കെ, എക്സാം വലിയ കുഴപ്പമൊന്നുമില്ല. ഈ ഒരു മാർക്കൊക്കെ അച്ചീവബിൾ ആണെന്ന് ചോദിച്ചാൽ അച്ചീവബിൾ ആണ്. അത്യാവശ്യം നല്ല രീതിയിൽ ചിട്ടയോടുകൂടി പഠിച്ച് എക്സാം പ്രോപ്പറായിട്ട് ആ ഒരു അപ്രോച്ചിൽ പഠിച്ച് എക്സാം പ്രോപ്പറായിട്ട് നെഗറ്റീവ് ഒന്നും ഇല്ലാണ്ട് എഴുതിയാൽ അത്യാവശ്യം ഈ മാർക്ക് നമുക്ക് അച്ചീവബിൾ ആണ്. അതുകൊണ്ട് പറ്റാത്ത കാര്യമൊന്നുമില്ല. പക്ഷേ നിങ്ങൾക്ക് എന്താണ് ഒരു നല്ല രീതിയിലുള്ളൊരു പ്രിപ്പറേഷൻ വേണം. ഫോക്കസ്ഡ് ആയിട്ടൊരു പ്രിപ്പറേഷനും മാക്സിമം ക്വസ്റ്റ്യൻസ് കണ്ടുപോകാനുള്ള രീതിയിലോട്ടുള്ള ഒരു കാര്യങ്ങൾ ഉണ്ടെങ്കിലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഈ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ പാടുള്ള കാര്യമൊന്നുമില്ല, ഈസിയാണ്. ഓക്കെ, വലിയ കുഴപ്പമില്ലാത്തൊരു കാര്യമാണ്, നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണെന്നുള്ള കാര്യം ഒന്ന് ഓർത്തിരിക്കുക. ഒറ്റ കാര്യം ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ, കോമ്പറ്റീഷൻ കൂടിയിട്ടുണ്ട്. കട്ട് ഓഫ് മാർക്ക് പഴയ കട്ട് ഓഫ് മാർക്ക് ഒന്നും കണ്ടുകൊണ്ട് നമ്മൾ ഇരിക്കേണ്ട. നമ്മൾ അതനുസരിച്ച് പ്രിപ്പയർ ചെയ്തില്ല നമ്മൾ ചിലപ്പം എന്താണ് പുറകിലാവാനുള്ള സാധ്യതയുണ്ട്. കോമ്പറ്റീഷൻ ലെവൽ മനസ്സിലാക്കി തന്നെ നമ്മൾ എന്ത് ചെയ്യണം, പ്രിപ്പയർ ചെയ്യണം. അതാണ് ഒരു മെയിൻ കാര്യം. അത്ര ഒന്ന് ശ്രദ്ധിച്ചാൽ മതി നിങ്ങൾ. അടുത്ത നമുക്ക് ഇതിൻ്റെ സിലബസ് ഒന്ന് ഡിസ്കസ് ചെയ്യാം. സിലബസ് ഞാനിപ്പോൾ റീസെൻ്റായിട്ട് പറഞ്ഞ ഈ ഒരു എക്സാമിന് 72/2023 അല്ലെ 21 ആ ഒരു ട്രേഡ്സ്മാൻ പ്ലംബർ എക്സാമിന് വന്നൊരു സിലബസാണ്. ആ ഒരു സമയത്തേക്കിന് അവർ വെയിറ്റേജ് ഒക്കെ ഇട്ടിട്ട് കറക്റ്റായിട്ട് സിലബസ് തരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ മോഡ്യൂൾ 1 10 മാർക്ക് വെയിറ്റേജിന് അവർ പറയുന്നത് സേഫ്റ്റി മെഷേഴ്സും കോമൺ ഹാൻഡ് ടൂൾസും എക്യുപ്മെൻസും ആണ്. ഓക്കെ, ഹാൻഡ് ടൂൾസ് ഈ പ്ലംബിംഗ് ടൂൾസ്, അപ്പോൾ പ്ലംബർ ട്രേഡ് റിലേറ്റഡ് ആയതുകൊണ്ട് പ്ലംബിംഗ് ടൂൾസും കട്ടിംഗ് ടൂൾസും മറ്റേ ചിസൽ അങ്ങനെയുള്ള കട്ടിംഗ് ടൂൾസ്, മാർക്കിംഗ് ടൂൾസ്, സ്ക്രൈബർ, പഞ്ചസ് അങ്ങനെയുള്ള മാർക്കിംഗ് ടൂൾസൊക്കെ വെച്ചിട്ടുള്ളത് ഒരു ടോപ്പിക്കും. പിന്നെ അതുപോലെ സേഫ്റ്റി മെഷേഴ്സ്, ഇമ്പോർട്ടൻസ് ഓഫ് സേഫ്റ്റി,
ഓക്കെ സേഫ്റ്റി ഇപ്പം ഫയറിൻ്റെ കാര്യമാണെങ്കിലും അല്ലെങ്കിൽ സേഫ്റ്റി മെഷേഴ്സ് എന്തൊക്കെയാണെന്നുള്ളതും അല്ലെങ്കിൽ എന്തൊക്കെ സേഫ്റ്റി പ്രിക്കോഷൻസ് ആണ് എടുക്കേണ്ടത് എന്തൊക്കെ ഫസ്റ്റ് എയ്ഡ് ആണ് കൊടുക്കേണ്ടതെന്നൊക്കെയുള്ള കുറച്ച് സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ അടങ്ങുന്ന ഒരു മോഡ്യൂളാണ് ഈ ഫസ്റ്റ് മോഡ്യൂൾ. 10 മാർക്ക് വെയിറ്റേജ് അവിടെ ഉണ്ട്. അതുപോലെ സെക്കൻഡ് മോഡ്യൂൾ എന്ന് പറയുന്നത് മെറ്റൽസ് ആൻഡ് അലോയ്സ്. ഓക്കെ നോൺ ഫെറസ് മെറ്റൽസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അതിൻ്റെ കോമ്പോസിഷനും അതിൻ്റെ മെൽറ്റിംഗ് പോയിൻറ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു ടോപ്പിക്കാണ് മെറ്റൽസ് ആൻഡ് അലോയ്സ്. അതിൻ്റെ കൂടെ തന്നെ പൈപ്പ് ആൻഡ് പൈപ്പ് ഫിറ്റിങ്സ് ഉണ്ട്. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പൈപ്പ്സ് ഏതൊക്കെയാണ്, ഇപ്പം ആസ്പെറ്റോസ് പൈപ്പ് അല്ലെങ്കിൽ കോൺക്രീറ്റ് പൈപ്പ് അങ്ങനെയുള്ള പല ടൈപ്പ് പൈപ്പ് PVC പൈപ്പുകൾ. അപ്പോൾ അതിൽ പൈപ്പും അതിൻ്റെ സ്പെസിഫിക്കേഷൻ എങ്ങനെയാണ്, അതിൻ്റെ ഡയമീറ്റേഴ്സ് ഒക്കെ എത്രയൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നൊരു ടോപ്പിക്കാണത്. അതുപോലെ വേരിയസ് ടൈപ്പ് ഓഫ് പൈപ്പ് ഫിറ്റിങ്സ്, എൽബോയ് അല്ലെങ്കിൽ ക്യാപ്പ്, ടീ അങ്ങനെയുള്ള പല പൈപ്പ് ഫിറ്റിങ്സ് ഉണ്ട്. അപ്പം ആ ഒരു ഏരിയയും കൂടാണ് നമ്മുടെ സെക്കൻഡ് മോഡ്യൂൾ എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ പഠിക്കാവുന്ന കുറച്ച് ടോപ്പിക്കുകളാണ്. അടുത്ത വാട്ടർ ആൻഡ് വാട്ടർ ഡിസ്ട്രിബ്യൂഷൻ. അപ്പോൾ വാട്ടർ ഡിസ്ട്രിബ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. ഓക്കെ വാട്ടർ ഡിസ്ട്രിബ്യൂഷൻ അതിൻ്റെ ലേ ഔട്ട് എങ്ങനെയാണ്, അതിൻ്റെ ടെസ്റ്റിംഗ് ഒക്കെ എങ്ങനെയാണ് നടത്തുന്നത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ആ വാട്ടർ ഡിസ്ട്രിബ്യൂഷനിൽ പഠിക്കുന്നത്. സോഴ്സസ് ഓഫ് വാട്ടറിൻ്റെ എവിടെ നിന്നൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്, സബ് സർഫസ് ഉണ്ട്, സർഫസ് ഉണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, സബ് സർഫസിൽ ഏതൊക്കെയാണ് വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് അവിടെ പഠിക്കുന്നത്. എന്തായാലും വാട്ടർ ഡിസ്ട്രിബ്യൂഷൻ ആൻഡ് വാട്ടർ ഡിസ്ട്രിബ്യൂഷൻ അതാണ് നമുക്കൊരു 10 മാർക്കിനോട് പഠിക്കാനുള്ളത്. കുറച്ച് വാസ്റ്റായിട്ട് പഠിക്കാനുള്ള ഏരിയ ഉണ്ട് അവിടെ ആക്ച്വലി, പക്ഷേ കുഴപ്പമൊന്നുമില്ല, എളുപ്പം നമുക്ക് പഠിക്കാവുന്ന ഏരിയയാണ്. അടുത്ത പമ്പ് ആൻഡ് പമ്പിങ്. പമ്പിനെ പറ്റി നമുക്ക് ഇവിടെ നിന്ന് പഠിക്കണം, കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ടൈപ്പ് ഓഫ് പമ്പ് അതിൻ്റെ ക്ലാസിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ പഠിക്കണം. പിന്നെ അതിൻ്റെ മെയിൻ്റനൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, എന്തൊക്കെ റിപ്പയറിംഗ് ആണ് അവിടെ വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പഠിക്കേണ്ട ആവശ്യമുണ്ട്. ഓക്കെ വാട്ടർ സ്റ്റോറേജ് സിസ്റ്റം എന്തൊക്കെയാണ്, അല്ലെ റിസർവയർസ് ഏതൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, ഓവർ ഹെഡ് റിസർവയർ ആണെങ്കിൽ എന്താണ് അതിൻ്റെ പ്രത്യേകത, അതിൻ്റെ കുറച്ച് ഡയമെൻഷൻസും കാര്യങ്ങളൊക്കെ നമുക്കവിടെ പഠിക്കാനുണ്ട്. സിമ്പിൾ ടോപ്പിക്കാണ് പമ്പ് ആൻഡ് പമ്പിങ്. അതുപോലെ പ്ലംബിംഗ് ആൻഡ് സാനിറ്ററി ഫിറ്റിങ്സ്, ഈ പറഞ്ഞ സോയിൽ ഫിറ്റിങ്സും വേസ്റ്റ് ഫിറ്റിങ്സും കുറച്ച് സാനിറ്ററി ഫിറ്റിങ്സ് ഒക്കെ നമുക്കൊന്ന് പഠിക്കാനുണ്ട്. ഈ നമ്മൾ ഈ വാഷ്റൂംസിലൊക്കെ യൂസ് ചെയ്യുന്ന ടാപ്പുകൾ അല്ലെങ്കിൽ അവിടുത്തെ ബാക്കിയുള്ള സാനിറ്ററി ഫിറ്റിങ്സ് ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് ഏത് ഹൈറ്റിലാണ് ഫിക്സ് ചെയ്യുന്നത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കവിടെ പഠിക്കാനുണ്ട്. പിന്നെ അതുപോലെ ട്രാപ്സ് ഈ ഒരു ഇതിൽ യൂസ് ചെയ്യുന്ന ഡ്രെയിനേജ് സിസ്റ്റത്തിലൊക്കെ യൂസ് ചെയ്യുന്ന ട്രാപ്സ് ഉണ്ട്. ട്രാപ്സിൻ്റെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കവിടെ പഠിക്കാനുള്ളത്. അത് 10 മാർക്ക് വെയിറ്റേജ്, എല്ലാം 10 മാർക്ക് വെയിറ്റേജ് ആണ് കേട്ടോ. ഇപ്പോൾ ടൈപ്പ് ഓഫ് ഫാസ്റ്റനിങ് ഡിവൈസസ്, ഈ സ്ക്രൂ ത്രെഡ്സ് അല്ലെങ്കിൽ നെറ്റ് ആൻഡ് ബോൾട്ട് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കവിടെ പഠിക്കാനുണ്ട് ആ മോഡ്യൂളിൽ. അതാണ് നമുക്ക് നോക്കാനുള്ളത്. അടുത്തത് ഡ്രെയിനേജ് സിസ്റ്റം പൈപ്പിംഗ് സിസ്റ്റം, 1 പൈപ്പ് സിസ്റ്റം 2 പൈപ്പ് സിസ്റ്റം എന്നൊക്കെ പറഞ്ഞിട്ട് പൈപ്പിംഗ് സിസ്റ്റം നമുക്കിവിടെ പഠിക്കാനുണ്ട്. വാട്ടർ സ്റ്റോറേജ് ടാങ്ക്സ് ഞാൻ നേരത്തെ പറഞ്ഞു, അത് റിപ്പീറ്റ് വന്നതെന്ന് തോന്നുന്നു. വാട്ടർ സ്റ്റോറേജ് ടാങ്ക്സ് നമുക്ക് പഠിക്കാനുണ്ട്. വെന്റിലേഷൻ സിസ്റ്റം, പബ്ലിക് സീവർ സിസ്റ്റം, അവിടെ അതിൻ്റെ പബ്ലിക് സീവർ സിസ്റ്റത്തിൻ്റെ ഡയമീറ്റർ എത്രയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. അവിടെ ഇൻസ്പെക്ഷനും മെയിൻ്റനൻസിനും ഒക്കെ നമ്മൾ എന്തൊക്കെ മെത്തേഡാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്ന് നോക്കേണ്ടി വരും. ഓക്കെ അത് വലിയ കുഴപ്പമില്ലാത്തൊരു ടോപ്പിക്കാണ്. സ്റ്റിൽ നമുക്ക് കുറച്ച് കൂടുതൽ ഏരിയ നമുക്ക് നോക്കാനുണ്ടെന്നുള്ളത് ഒന്ന് ശ്രദ്ധിക്കുക. അടുത്ത ജോയിനിങ് ആൻഡ് ലേയിങ് ഓഫ് പൈപ്പ്. അപ്പോൾ പൈപ്പ് ലേ ചെയ്തിട്ട് അത് ജോയിൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പൈപ്പ് ജോയിൻസ് ഏതൊക്കെ ടൈപ്പ് ഓഫ് പൈപ്പ് ജോയിൻസ് ഉണ്ട്, മെക്കാനിക്കൽ ജോയിൻസ് ആണോ, സ്ക്രൂ ജോയിൻസ് ആണോ, അങ്ങനെ പറയുന്ന ടൈപ്പ് ഓഫ് ജോയിൻസ് ഒക്കെ ഉണ്ട്. പിന്നെ അതുപോലെ മെത്തേഡ് ഓഫ് ലേയിങ്, എങ്ങനെ ലേ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്തൊക്കെയാണ്, അവിടെ എന്ത് ടൈപ്പ് ബെഡാണ് അവിടെ കൊടുക്കേണ്ടത്, ഒരു കോൺക്രീറ്റ് ബെഡാണ് കൊടുക്കുന്നതെങ്കിൽ അത് എത്ര തിക്നെസ്സിൽ കൊടുക്കണം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമുക്കവിടെ പഠിക്കാനുള്ളത്. എന്തായാലും ജോയിനിങ് ആൻഡ് ലേയിങ് ഓഫ് പൈപ്പ് എന്ന് പറയുന്ന ഈ ഒരു സബ്ജക്റ്റിനെ പറ്റി വരുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അടുത്ത മേസണറി എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ സിവിൽ സൈഡിലോട്ട് വരുന്നുണ്ട്. അതിൽ നമുക്ക് ഹാൻഡ് ടൂൾസ്, മേസണറിയിൽ യൂസ് ചെയ്യുന്ന ഹാൻഡ് ടൂൾസ്, ട്രവല് അല്ലെ ഹോക്ക, അങ്ങനെയുള്ള മേസൺ ടൂൾസ് ഒക്കെ ഉണ്ട്. മേസണറി ടൂൾസ്, അതിൻ്റെ മെറ്റീരിയൽസ്, അല്ലെങ്കിൽ അവിടെ സിമെൻറ്റ്, ബ്രിക്ക്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ, അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമുക്കവിടെ പഠിക്കാനുണ്ട്. സ്കഫോൾഡിങ്, എന്തൊക്കെ ടൈപ്പ് സ്കഫോൾഡിങ് ഉണ്ട്, നീഡിൽ സ്കഫോൾഡിങ്, സസ്പെൻഡഡ് സ്കഫോൾഡിങ്, വുഡ് സ്കഫോൾഡിങ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ പഠിക്കാനുള്ളത്. അടുത്ത് റെയിൻ വാട്ടർ ഹാർവെസ്റ്റിങ്ങിൽ കുറച്ച് മെത്തേഡ് ഓഫ് റെയിൻ വാട്ടർ ഹാർവെസ്റ്റിങ്ങും അതിൻ്റെ ഈ പറയുന്ന പൈപ്പുകളുടെ ഡയ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അവിടെ എത്ര സ്ക്വയർ ഫീറ്റ് ഏരിയയിൽ എത്ര റെയിൻഫോൾ നടക്കുന്നിടത്ത് എന്ത് ഡയ പൈപ്പ് വേണമെന്നൊക്കെയുള്ള കാര്യങ്ങൾ, അത് ടേബിളുകളൊക്കെ കുറച്ച് നമുക്ക് പഠിക്കാനുള്ളത്. അടുത്ത ഹീറ്റിംഗ് സിസ്റ്റം, വാട്ടർ ഹീറ്റേഴ്സ്, കോൾഡ് വാട്ടർ സിസ്റ്റം അല്ലെങ്കിൽ സോളാർ വാട്ടർ ഹീറ്റർ സിസ്റ്റം, ഹീറ്റ്, ടെമ്പറേച്ചർ, കുറച്ച് ബേസിക് കാര്യങ്ങളാണ് ഇതുമായിട്ടുള്ള നമുക്ക് പഠിക്കാനുള്ളത്. അതിൻ്റെ ടെമ്പറേച്ചർ കൺവേർഷൻ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട്. എന്താണ് ഹീറ്റ്, എന്താണ് ടെമ്പറേച്ചർ, അതിൻ്റെ യൂണിറ്റുകൾ എന്തൊക്കെയാണെന്നുള്ള കുറച്ച് ബേസിക് കാര്യങ്ങളാണ് നമുക്കവിടെ പഠിക്കാനുള്ളത്. അപ്പം വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമുക്കിവിടെ
ഈ സിലബസിൽ തന്നിരിക്കുന്നത്. പക്ഷേ ഒരു പ്രോപ്പറായിട്ടുള്ള പഠനം വേണം. വാല്യൂസ് എല്ലാം നമുക്ക് കൺഫ്യൂഷൻ ആവാനുള്ള ചാൻസ് ഉണ്ട്. ചിട്ടയായിട്ട് ഉള്ളൊരു അപ്രോച്ച് ഈ ഒരു എക്സാമിന് ആവശ്യമാണ്. പിന്നീട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മാക്സിമം ക്വസ്റ്റ്യൻസ് നമുക്ക് കണ്ടുപോവുക. ഇപ്പോഴ് ഒരു നെക്സ്റ്റ് ലെവലിലോട്ട് ഉള്ളൊരു ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് നമുക്ക് ഈ ലാസ്റ്റ് ട്രേഡ്സ്മാൻ എടുത്ത് നോക്കിയാൽ സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ഒരു 5-6 ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് വന്നിട്ടുണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ. അതപ്പോൾ നമ്മളെ എപ്പോഴും കൺഫ്യൂഷൻ ആക്കുന്ന ഒരു സാധനമാണ്. അതിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഓരോ സ്റ്റേറ്റ്മെൻറ്റിൽ കാണത്തുള്ളൂ. അപ്പം വളരെ ഡീറ്റെയിൽ ആയിട്ട് ഓരോ സ്റ്റേറ്റ്മെൻറ്റുകളും ഓരോ ലൈനും നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, പഠിക്കേണ്ടി വരും. അപ്പോൾ വളരെ ചിട്ടയായിട്ടുള്ള എന്നാൽ ഒരു നെക്സ്റ്റ് ലെവൽ പ്രിപ്പറേഷൻ ഇതിന് ആവശ്യമാണ്. അപ്പോൾ ലേണേഴ്സ് അക്കാഡമിയിൽ നമുക്ക് ഇതിനൊരു ഇൻറ്റൻസീവായിട്ടുള്ള ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഏറ്റവും പ്രഗത്ഭരായ അധ്യാപകർ എടുക്കുന്ന ക്ലാസ്സുകളാണ്. നിങ്ങൾക്ക് ഈ ഒരു എക്സാമിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യണം, ഏതൊക്കെ കാര്യങ്ങൾ നമുക്ക് നോക്കിയാൽ പറ്റുമെന്നുള്ള ഒരു ഐഡിയ കിട്ടുന്ന രീതിയിലും നിങ്ങളെ ഒരു നിമി ടെക്സ്റ്റ് ബേസ് ചെയ്ത് എത്ര ക്വസ്റ്റ്യൻസ് കണ്ട് നിങ്ങൾക്ക് ആ ഒരു എക്സാമിലേക്ക് പോകാൻ പറ്റുമോ ആ രീതിയിലായിരിക്കും നമ്മൾ ക്ലാസ്സുകൾ ഡിസൈൻ ചെയ്യുന്നത്. അതായത് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ, മാക്സിമം ക്വസ്റ്റ്യൻ ഡിസ്കഷൻസ് ആഡ് ചെയ്യുക. പുതിയ സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ആഡ് ചെയ്തിട്ട് ആ ഒരു ടോപ്പിക്കൂടെ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ടോപ്പിക് ഉണ്ടെങ്കിൽ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻ വരുമ്പോഴത്തേന് ആ ഒരു ടോപ്പിക്ക് ഫുള്ള് നിങ്ങൾ പഠിക്കും. അപ്പോൾ ആ രീതിയിൽ മാക്സിമം ആ ടോപ്പിക്ക് പഠിക്കുന്ന രീതിയിലോട്ടുള്ള ഒരു അപ്രോച്ചാണ്. നല്ല നല്ല ക്വസ്റ്റ്യൻസും പുതിയ ക്വസ്റ്റ്യൻസും അതുപോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻസും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷനുകൾ, മോക്ക് ടെസ്റ്റുകളും മോഡൽ ടെസ്റ്റുകളും ഒക്കെ അടങ്ങിയ ഒരു കംപ്ലീറ്റ് പാക്കേജാണ് നിങ്ങൾക്ക് നമ്മൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പ് കാണും, അതിലൊരു മെൻറ്റർ കാണും. നിങ്ങളുടെ ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ചോദിക്കാൻ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യാനും മെൻറ്റേഴ്സിനോട് ഡൗട്ട് ചോദിക്കാനുമുള്ള ഫെസിലിറ്റീസ് അവിടെ കാണും. അതുപോലെ എക്സാമിനോടനുബന്ധിച്ച് നടക്കുന്ന ക്വസ്റ്റ്യൻ ഡിസ്കഷൻസ് വളരെ എഫക്റ്റീവ് ആയിരിക്കും. നിങ്ങൾക്കത് ആ ക്വസ്റ്റ്യൻ ഡിസ്കഷൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മളവിടെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്, റീസെൻ്റ് ആയിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പം ഏർലി ബേർഡ് ഓഫറിലൊക്കെ ക്ലാസ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ, ഈ കോഴ്സിനെ പറ്റി കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും എന്ത് ചെയ്യുക, താഴെ നമ്മൾ കമൻറ്റ് ബോക്സിൽ ഒരു ഗൂഗിൾ ഫോം കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യുക. പഠിക്കാൻ തുടങ്ങുന്നവർ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യുക, പഠിക്കാൻ തുടങ്ങിയേക്കുക. ഈ ഒരു പോസ്റ്റിനോടൊക്കെ താല്പര്യമുള്ളവർ, ഈ ഒരു ക്വാളിഫിക്കേഷനൊക്കെ ഉള്ളവർ ഇനിയും എക്സാം വരുന്നിടം വരെ നോക്കിയിരിക്കില്ല. ഞാൻ എപ്പോഴും പറയുന്നതാണ്, എല്ലാവരോടും പറയുന്നതാണ്, എക്സാം വരാനൊന്നും നോക്കിയിരിക്കുന്നത്. ഇപ്പോഴേ നിങ്ങളുടെ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങൾ സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ കളക്ട് ചെയ്ത് വെക്കുക. നിങ്ങളുടെ മെറ്റീരിയൽസ് പ്രിൻറ്റ് ചെയ്തൊക്കെ എടുത്ത് വെക്കുക, സിലബസ് എടുത്ത് വെക്കുക, ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കുക. എക്സാം വരുമ്പോഴത്തേക്കും ഒരു 2-3 പ്രാവശ്യം റിവിഷൻ നടത്തുന്ന രീതിയിലോട്ട് നിങ്ങളുടെ പഠനം എത്തിക്കുക. അങ്ങനെയാണെങ്കിൽ അത്യാവശ്യം കുറച്ച് വേക്കൻസി ഉള്ളെങ്കിൽ പോലും, ഒരു 20-30 വേക്കൻസി ഉള്ളെങ്കിൽ പോലും അതിൻ്റെ അകത്തൊരു സ്ഥാനം നമുക്കായിരിക്കും. അത് ആ രീതിയിൽ നിങ്ങളുടെ പ്രിപ്പറേഷൻ കൊണ്ടുപോവുക. അപ്പം എല്ലാവർക്കും ഒരു ഓൾ ദ ബെസ്റ്റ്. താങ്ക് യു.